ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ചൈനീസ് ബോൾസം പ്ലാന്റ് ഇംബേഷ്യസ് പ്ലാന്റിൽ നല്ലൊരു പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാം. പോട്ടി മിക്സ് നന്നായാൽ മാത്രമേ ഈ പ്ലാന്റ് നല്ല തഴച്ച് വളർന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ചട്ടിയിൽ നിന്നും വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് കൂടിയായിരിക്കണം. അപ്പം വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ എന്നിട്ട് ഓൾ എന്ന ഓപ്ഷനിലിട്ടാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്ലാന്റ് നട്ട് വളർത്തുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം പ്ലാന്റ്. എല്ലാവരും പറയാറുണ്ട് ഇതുകൊണ്ട് കമ്പ് കുത്തി വെച്ചാൽ കിളിക്കില്ല എന്നൊക്കെ. ഇത് മണലിൽ കമ്പ് കുത്തി വെച്ചാൽ പെട്ടെന്ന് ഇതിന് വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഈ പ്ലാന്റിന് നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ ഒരുപാട് വളങ്ങളൊന്നും ഇതിന് കൊടുക്കണ്ട. എല്ലാവരും പറയാറുണ്ട് ഒരുപാട് വളങ്ങൾ കൊടുക്കണമെന്ന്. ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കണ്ട, നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് കുറച്ച് വെള്ളവും ഒക്കെ കൊടുത്ത് ഒന്ന് തണലത്ത് വെച്ചാൽ മതി. പിന്നെ അധികം സൺലൈറ്റ് വേണ്ട, ഷേഡിൽ മാത്രം വെച്ച് വളർത്തിയാൽ ഇതുപോലെ നന്നായിട്ട് പൂത്ത് കിട്ടും. ഞാൻ ഈ പ്ലാന്റിന് എപ്പോഴും വളങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. മാസത്തിൽ ഒരു തവണ മാത്രമേ ഇതിന് ഞാൻ വളങ്ങൾ കൊടുക്കാറുള്ളൂ. അപ്പം നമ്മളിതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ അധികം മണ്ണ് വേണ്ട, മണ്ണിനെക്കാട്ടിലും കൂടുതൽ മണൽ വേണം ഈ പോട്ടി മിക്സ് ഉപയോഗിക്കാനും. പിന്നെ അതുപോലെ ഫംഗിസൈഡ് വരാതിരിക്കാനും ഈ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോഴും ഈ പോട്ടി മിക്സിനകത്ത് നമ്മൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാത്ത എന്തെങ്കിലും പൗഡറുകൾ നമ്മൾ യൂസ് ചെയ്യും. എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം ഞാൻ. അതുപോലെ നാണ്ട, ഞാൻ നട്ട പ്ലാന്റ് പൂത്ത് നിൽക്കുന്ന പ്ലാന്റിൻ്റെ ചുവട് കണ്ടോ, ഈ ചട്ടിയിലത്തെ മണ്ണ് കണ്ടോ, ഇതുപോലെ ഇളക്കമുള്ള മണ്ണാണ് കിടക്കുന്നത്. അത് നമ്മൾ വാരുമ്പം തന്നെ അറിയാം കണ്ടോ, മണലാണ് ഇതിനകത്ത്. മണലാണ് ഏറ്റവും കൂടുതൽ പോട്ടി മിക്സിനകത്ത് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ചെടിയും നന്നായിട്ട് വളരുകയും ചെയ്യും, ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം ചെടിക്ക് കിട്ടുകയും ചെയ്യും. എല്ലാ ചട്ടിയും അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെടികളെ നന്നായിട്ട് വളരാനും വെള്ളം കെട്ടി നിൽക്കാതെയും എങ്ങനെയാണ് ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എന്ന് ഞാൻ കാണിക്കാം. അതിന് വേണ്ടത് മണ്ണ്. മണ്ണ് ഒരു ചട്ടി നമ്മൾ അളവിലെടുക്കുവാണെങ്കിൽ ഒരു മുക്കാ ചട്ടി മണ്ണ് വേണം എടുക്കാൻ. നമ്മുടെ ഗാർഡൻ സോയിൽ, ഗാർഡൻ സോയിൽ ഒരു മുക്കാ ചട്ടി എടുക്കുക. അതിന് ശേഷം മണൽ, മണലാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അപ്പം ഒരു ചട്ടി മണൽ, അപ്പോൾ ഒരു ചട്ടിയോ ഒന്നേകാൽ ചട്ടി മണലായാലും നമ്മുടെ ഈ പൊട്ടി മിക്സിന് കുഴപ്പമില്ല. എത്രയും മണലുണ്ടോ അത്രയ്ക്ക് മണലിട്ടാൽ മതി. പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണങ്ങാത്ത ചാണകപ്പൊടി ഇട്ടാൽ ചാണകപ്പൊടിയിൽ ഒരു പൂപ്പലുണ്ടാവും. പിന്നീട് വേണ്ടത് കുറച്ച് എല്ലുപൊടി. പിന്നെ ഇതിനകത്ത് വേണ്ടത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡാണ് വേണ്ടത്. ഞാനിവിടെ സാഫാണ് എടുത്തത്. അപ്പം സാഫ് കുറച്ച് ഇടുക. അതിനുശേഷം നന്നായിട്ട് ഈ പോട്ടി മിക്സ് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ സാഫ് ഇടുന്നതിൻ്റെ കാരണം ഈ മണ്ണിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ചെടിയെ ബാധിക്കത്തില്ല. നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇത് മണ്ണുമായിട്ട് അലിഞ്ഞ് നമ്മുടെ മണ്ണിലങ്ങ് ചേരും. അപ്പം നമ്മുടെ ചെടിയുടെ വേര് ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാറില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ചാണകപ്പൊടി ഉണങ്ങിയത് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചട്ടിയിൽ നമ്മൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കുന്നതിന് മുന്നേ ഇതുപോലെ കുറച്ച് ഉണങ്ങിയ കരിയിലയും കുറച്ച് ചകിരിയുടെ ഇതും എടുക്കണം. അത് അടിയിൽ ചകിരിയും അതുപോലെ മുകളിൽ പിന്നെ കരിയിലയും ഒന്ന് പൊടിച്ച് ചട്ടിയിൽ അടിയിലിട്ടതിന് ശേഷം പോട്ടി മിക്സ് ഞാൻ ചട്ടിയിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാൻ. പിന്നീട് ഈ പോട്ടി മിക്സ് റെഡിയാക്കിയപ്പോഴത്തേനും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഞാനിത് ചേർക്കാൻ വിട്ടുപോയി. കരി, നമ്മൾ കരിക്കട്ടയല്ലേ, നമ്മൾ കരിക്കട്ട വീട്ടിൽ തയ്യാറാക്കിയതാണ്. അത് നമ്മുടെ ചെടിയുടെ പൊട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴേ ചട്ടിയിലിടണം. അപ്പം മണ്ണിൽ നല്ല വായു സഞ്ചാരവും അതുപോലെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാകുമ്പോൾ മണ്ണിനടിയിൽ നിന്ന് നമുക്ക് ഈ കരിക്കട്ടയിൽ വെള്ളം സ്റ്റോറൊക്കെ ചെയ്ത് വയ്ക്കും. അപ്പം ചെടികൾക്ക് നല്ല ഒരു ഈർപ്പത്തിൻ്റെ നനവ് വേരിന് കിട്ടും. അപ്പം ഇതൊക്കെ നന്നായിട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിനി വേര് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചൈനീസ് ബോൾസം പ്ലാന്റ് നമ്മൾ ഈ ചട്ടിയിൽ നട്ടെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ചട്ടിക്കകത്ത് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഒരു വേര് പിടിപ്പിച്ച തൈയാണ് ചെറുതായിട്ട് ഞാനൊന്ന് നടുക്കൊരു കുഴി എടുത്തിട്ട് വെക്കുന്നത്. ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ ചട്ടി ഫുള്ള് നിറയ്ക്കരുത്, ഒരു അരച്ചട്ടി മണ്ണേ ഇടാവും. അതിനുശേഷം കൈകൊണ്ട് ഇതൊന്ന് നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മണ്ണെല്ലാം ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കിയാണ് നമ്മൾ ഈ ചൈനീസ് ബാസം പ്ലാന്റ് നടേണ്ടത്. അതിനുശേഷം ഞാൻ ഇച്ചിരി സാഫ് വെള്ളത്തിൽ കലക്കി വെള്ളത്തിന് പകരം ചെടിയുടെ ചുവട് നനച്ച് കൊടുത്തത് ഇതാണ്. അപ്പോൾ ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. ഇതുപോലെ നട്ടെടുത്ത ഒരു ചെടി ഞാൻ കാണിച്ചു തരാം. അപ്പം അത് നന്നായിട്ട് ചെറുതിലേ ഹെൽത്തി ആയിട്ട് കിളിച്ച് നിറയെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ, സീ യു.